തൃപ്പാതെ അല്പനേരം എന്ന ലഘു സന്ദേശ പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഉൽപ്പത്തി 12:8 അതിൻ്റെ 2 അവിടെ അവൻ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. കൽദയരുടെ പട്ടണമായ ഊരിൽ വിഗ്രഹങ്ങളെ സേവിച്ചു വന്നിരുന്ന അബ്രഹാമിന് തേജോമയനായ ദൈവം പ്രത്യക്ഷനായി, നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും വിട്ട് ഞാൻ നിനക്ക് കാണിച്ചു തരുന്ന ദേശത്തേക്ക് ചെല്ലുക എന്ന വാക്ക് കേട്ട് യാത്ര പുറപ്പെട്ട് കനാൻ ദേശത്തെത്തിയ ശേഷം ദൈവത്തെ ആരാധിച്ച കാര്യമാണ് മേൽവാക്യത്തിലൂടെ നാം മനസ്സിലാക്കുന്നത്. ലോകത്തിലെ ജനസഞ്ചയം മുഴുവനും വിഗ്രഹാരാധനയിലേക്ക് വഴുതി വീണപ്പോൾ അവരുടെ ഇടയിൽ നിന്നും ദൈവം അബ്രഹാമിനെ വിളിച്ച് വേർതിരിച്ചു. ദൈവത്തെ വിശ്വസിച്ച അബ്രഹാം ദൈവം പറഞ്ഞ കാര്യങ്ങളും ഭാവിയിൽ തന്നോടുള്ള ബന്ധത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും ദൈവം നൽകിയ വാഗ്ദത്തങ്ങളും അതേപോലെ വിശ്വസിച്ചു. വിഗ്രഹങ്ങളെ സേവിച്ചിരുന്ന അബ്രഹാം ജീവനുള്ള ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ ഒരു കാര്യം തനിക്ക് ബോധ്യമായി. ആരാധനയ്ക്ക് യോഗ്യൻ ജീവനുള്ള ഏക ദൈവം മാത്രമാണ്. അതുകൊണ്ട് ജീവിതത്തിലുടനീളം ആ ദൈവത്തെ താൻ ആരാധിച്ചു. അബ്രഹാമിലൂടെ ലോകജനതയെ മുഴുവൻ ദൈവം അനുഗ്രഹിച്ചു. അതെങ്ങനെയാണ്? പാപികളായിത്തീർന്ന മനുഷ്യവർഗത്തിന് വിശുദ്ധനായ ദൈവത്തോടടുക്കുവാൻ ദൈവം യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചു. പാപ പരിഹാരകനായി ക്രൂശിൽ യേശു കർത്താവിനെ യാഗമാക്കി. മരിച്ചടക്കപ്പെട്ട ക്രിസ്തു 3 ഉയർത്തെഴുന്നേറ്റ് വല്ലഭനായി ജീവിക്കുന്നതിനാൽ തന്നിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തെ ആരാധിപ്പാനുള്ള യോഗ്യത നൽകി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ ദൈവത്തെ വിശ്വസിച്ച് ഭക്തിയോടെ ആരാധിക്കുന്നവരാണോ?